ഹലോ സജന, സജന ഞാൻ തമ്പാനൂർ ഒരു ടെലിഫോൺ ബൂത്തിൽ നിന്ന് വിളിക്കുവാണേ. സജനയുടെ ബന്ധുവാണെന്ന് പറഞ്ഞ ഒരാളിപ്പോ നമ്മുടെ ഒരു ടെലിഫോൺ ബൂത്തിലോട്ട് കയറി വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഫോൺ വിടും, എനിക്ക് മനസ്സിലാവുന്ന ഒരാൾ പറയുന്ന എന്താന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. ഹലോ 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 മോളെ സജി, മോളെ ഞാനിത് മുത്തത്തനാ. മോളെ മുത്തത്തന്റെ മനസ്സിലായില്ലേ, മോളെ നിന്റെ അച്ഛൻ എന്നെ പറ്റിച്ചു. നിന്റെ അച്ഛൻ എന്നെ ബസ് സ്റ്റോപ്പിൽ കൊണ്ട് വിട്ടിട്ട് പറ്റിച്ചു. സജന, എനിക്ക് ഇത്രയും നേരം ഇയാള് പറഞ്ഞത് ഒന്നും മനസ്സിലായിട്ടില്ല. സജനക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ടല്ലേ? അല്ല, എനിക്ക് ഇയാള് പറയുന്ന ഒന്നും ഇതുവരെ പിടികിട്ടിട്ടില്ല. അപ്പൊ നിങ്ങക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങക്ക് അത് കേട്ട് പരിചയമുണ്ടെന്നാണ് അർത്ഥം. അപ്പൊ ഇയാള് പറയുന്നത് ശരി തന്നെ അല്ലേ? എനിക്ക് മനസ്സിലാവില്ല, ഇത് എന്ത് ഭാഷയാണത്? ഇയാൾക്ക് പല്ലൊന്നും ഇല്ല, അതൊന്നും നേരെ ക്ലിയർ ആവുന്നില്ല സംസാരിക്കുന്നത്. അതെനിക്ക് അറിഞ്ഞു, എന്റെ അമ്മൂമ്മക്ക് അപ്പുവിനൊക്കെ നിറയെ പല്ലുണ്ടായിരുന്നു. ഇപ്പൊ എന്താ ഇതെന്താ കേസ്? ഇപ്പൊ എനിക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ ആകെ ഒരു ഉള്ള കാശ് എല്ലാം കൂടെ ചെലവാക്കി ഇട്ട ബൂത്താണ്. ബൂത്തിലൊന്നും ആളൊന്നും കേറുന്നില്ല, അറിയാലോ. ഇതുപോലുള്ള ഓരോരോ എണി കേസ് വന്ന് പെട്ടുകഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? അല്ല, നിങ്ങൾ പിടിച്ചോണ്ട് പോ, എനിക്ക് ഇയാള് പോകുന്നില്ല ഇവിടുന്ന്. ഇത് എത്രാമത്തെ പ്രാവശ്യം വിളിച്ചിട്ടാണ് നിങ്ങളിപ്പോ ഫോൺ എടുക്കുന്നത്? ആ പിന്നെ ഞാൻ ബൂത്ത് അടച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ പോണം. പിന്നെ നിങ്ങൾ ഇദ്ദേഹത്തിന് ഇവിടെ കൊണ്ട് വിട്ട അത്രയും സമയം വേണ്ടല്ലോ ഇയാളെ തിരിച്ചു കൊണ്ടുപോവാൻ. അല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല, നിങ്ങൾ എന്താ നിങ്ങളുടെ ഈ ഇദ്ദേഹം പറയുന്നത്? നിങ്ങളിപ്പോ പറഞ്ഞില്ലെന്നും എനിക്ക് മനസ്സിലായി. ഇദ്ദേഹത്തിന് ഇവിടെ കൊണ്ടാക്കിട്ട് പോയതാണ് നിങ്ങളുടെ അച്ഛൻ. എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചോണ്ടല്ലോ, ഞാൻ വനിതാ കമ്മീഷനിൽ കേസ് കൊടുക്കും. ഇത് ചില്ലറ കാര്യമൊന്നും അല്ല. ചുമ്മാ എന്റെ ബൂത്തിനകത്തോട്ട് വന്നു കയറി നിങ്ങൾക്ക് തോന്നിയത് പോലെ കൊണ്ടാക്കിട്ട് പോകാനുള്ള ആളാണോ? ഇത് കൊള്ളാം. പ്രായത്തെ മാനിച്ചോണ്ടാ ഞാൻ ഒന്നും പറയാത്ത. എനിക്ക് ബീച്ചിലേക്ക് വരാൻ പറ്റും. നിന്റെ അച്ഛൻ എന്നെ പറ്റിച്ചു, അവരെന്നെ ഇവിടെ കൊണ്ടാക്കി. എന്റെ അച്ഛൻ പറ്റിക്കാൻ എന്റെ അച്ഛന് എനിക്ക് മുത്തച്ഛനോ ഇല്ല, എന്റെ അച്ഛൻ അച്ഛനോ ഇല്ല. പിന്നെ എങ്ങനെയാ നിങ്ങളെ പറ്റിച്ചു എന്ന് പറയണേ? അച്ഛനില്ലാത്ത അച്ഛനോ? എന്റെ അച്ഛൻ കുഞ്ഞായിരുന്നപ്പോഴേ മരിച്ചു പോയതാ. അങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് കൊണ്ടുവിട്ടതായിരിക്കും. ഇന്ന് എന്തായാലും ബൂത്തിനകത്തോട്ട് കയറി വന്നു. രണ്ട് ഷാർജയാണ് കുടിച്ചു തീർത്തിട്ടിരുന്നത് ചുമക്കുന്ന, അറിയാമോ? രണ്ട് ഷാർജ. എന്നാ കുഴപ്പമില്ല, ആകെ 10-20 രൂപയാണ് ഈ ബൂത്തിൽ നിന്ന് എനിക്ക് കിട്ടുന്നത്. അത് ഞാൻ ഷാർജ് വാങ്ങിച്ച് തീർക്കണോ? അതെന്താ ബൂത്തിൽ ഇപ്പൊ എന്താ ബിസിനസ് ഇല്ല? എല്ലാരുടെ കയ്യിലും മൊബൈൽ ഫോൺ ഇല്ലേ? ഞാനിത് എന്നും തുറന്നു വെക്കുന്നുണ്ട്. പ്രാർത്ഥിച്ച് തിരിയും കത്തിച്ച് തുറന്നു വെക്കുന്നതാണ്. 10-30 രൂപ അല്ലാതെ ഇതിലും മേലൊന്നും കിട്ടുന്നില്ല ഇവിടുന്ന്. സ്വഭാവം മാറ്റിക്കരുത് കേട്ടോ. ഇദ്ദേഹത്തിനെ കൊണ്ടുപോകുന്നുണ്ടോ നിങ്ങള്? ഇത് കരയുന്നു, എനിക്ക് വഴിയ കേട്ടോ. ആരെങ്കിലും കണ്ട ഞാൻ കരയിപ്പിക്കുമെന്ന് വിചാരിക്കും. ഷാർജയും വാങ്ങിച്ചു കുടിച്ചു കൊറേ. നിങ്ങൾ എവിടെയാന്ന് വെച്ചാ കൊണ്ടാക്ക്. നിങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നെ കളയാൻ ഏൽപ്പിക്കണോ? എനിക്ക് സങ്കടമുണ്ട് നിങ്ങളും. അതിന് എന്റെ അച്ഛൻ കളയാൻ വേണ്ടിട്ട് എനിക്കൊരു മുത്തശ്ശനില്ല. എന്റെ അച്ഛൻ അങ്ങനെ ചെയ്യുന്ന ആളും അല്ല. പിന്നെ എന്നാൽ ഇതെന്താ, ഇതിപ്പോ എന്ത് പറ്റി? ഇത് എവിടെ വന്ന ഈ മുത്തശ്ശൻ? ഇത് ഏത് വെള്ളപ്പൊക്കത്തിൽ ചാടി വന്നതായിരിക്കും, ഒന്ന് നോക്കി നോക്കും. വെള്ളപ്പൊക്കത്തിൽ മുത്തശ്ശനാണോ ഒഴുകി വരുന്നത് ഇപ്പം? അതെനിക്കറിയില്ല, മുത്തശ്ശനാണോ മുത്തശ്ശിയാണോ ഒഴുകി വരുന്നത്. എനിക്ക് ഏറ്റെടുക്കാൻ വയ്യ, ഞാൻ വനിതാ കമ്മീഷനിൽ വിളിക്കും. നിങ്ങളുടെ പേരും നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം റെക്കോർഡ് ചെയ്ത് ഞാൻ കേൾപ്പിക്കും. ഈ മുത്തശ്ശന്റെ കയ്യിലേ നിങ്ങളുടെ നമ്പര് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ പറയുന്ന കാര്യങ്ങളും എനിക്കറിയാം, വേറെ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. മുത്തശ്ശന്റെ കയ്യിലിരിക്കുന്ന നമ്പർ മുത്തശ്ശൻ തന്നെ വെച്ചോട്ടെ.
നിങ്ങൾ പല നമ്പറും ഇറക്കുന്നതാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഈ സംസാരം കേട്ടിട്ട്. ആണോ? ഒരു കാര്യം ചെയ്യാമേ, ഞാൻ അപ്പുറത്തെ സതീഷേട്ടൻ്റെ ഫോൺ കൊടുക്കാം, നിങ്ങൾ അവരോട് സംസാരിക്കും, ഞാൻ സംസാരിച്ച ശരിയാവില്ല. ഷാർജ് രണ്ട് ഷാർജ് കുടിച്ചെന്ന് പറഞ്ഞില്ലേ, ഷാർജ് കടയിൽ ചേട്ടനാണ്. സതീഷേട്ടന്റെ കയ്യിലോ ഷാർജ ചേട്ടന്റെ കയ്യിലോ ആരുടെ കയ്യിൽ കൊടുത്താലും എനിക്കൊന്നുമില്ല, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, ഞാൻ ഡ്യൂട്ടിയിലാണ്. ഹലോ ഹലോ ഹലോ, എന്താണ്? നിങ്ങളുടെ പേര് സജ്ന എന്നാണോ? അതെ. ആ നിങ്ങളുടെ നമ്പറാണ് ഇയാളുടെ കയ്യിലുള്ളത്. ഈ ഇത്രയും വയറുള്ള ആൾക്കാരെ നിങ്ങൾ പുറത്തിറക്കി വിടരുത്. അതെ. ഹലോ ഹലോ, ഇത്രയും നേരം ഞാൻ മാന്യമായ രീതിയിൽ സംസാരിച്ചു. ഇനി നിങ്ങൾ മാന്യത വിട്ട് സംസാരിക്കോ? നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ ഒരു മുതിർന്ന ആളെ വഴിയിൽ കൊണ്ട് തള്ളിയിട്ട് പോവാന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ന്യായമാണത്? ഹലോ ഹലോ മിസ്റ്റർ, ഞാൻ പറയട്ടെ, എന്റെ വീട്ടിൽ മുതിർന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്റെ വീട്ടിൽ തന്നെ ഉണ്ട്, അല്ലാതെ ഞങ്ങൾക്ക് വഴിയെ കൊണ്ട് തള്ളേണ്ട ഒരു ആവശ്യമില്ല. സീ, നിങ്ങളുടെ നമ്പറുമായിട്ട് പ്രായമുള്ള ഒരാൾ കറങ്ങി നടക്കുന്നു, ഇയാൾ പറയുന്നു നിങ്ങളാണ് ഇവരുടെ ഇയാളുടെ പേരെ കുട്ടിയെന്ന്. ഞാൻ എങ്ങനെ ഇയാളുടെ പേരെ കുട്ടിയാവും? എനിക്ക് മുത്തശ്ശനില്ലാന്ന് ഞാൻ പറഞ്ഞില്ല, പിന്നെ എങ്ങനെ എനിക്ക്? നിങ്ങൾക്കിപ്പോ എന്ത് വേണേലും പറയാലോ, ഒരാൾക്ക് രണ്ട് മുത്തശ്ശന്മാരെ ഉണ്ടാവൂലേ, അച്ഛന്റെ ഒന്നും അമ്മയുടെ. എന്റെ അമ്മയുടെ അച്ഛനും മരിച്ചിട്ട് പോയി, എന്റെ അച്ഛന്റെ അച്ഛനും മരിച്ചുപോയി, പിന്നെ എങ്ങനെ എനിക്ക് മുത്തശ്ശൻ ഉണ്ടാവുക? ജീവനോടിരിക്കുന്ന ആളെ എങ്ങനെ ദൈവമേ മരിച്ചുപോയി എന്ന് പറയുന്നു? അല്ല, ഞാൻ ചോദിക്കട്ടെ, എനിക്ക് എന്നെക്കാൾ ഉറപ്പാണോ നിങ്ങൾക്ക്? ആ എനിക്ക് ഉറപ്പാണ്, എന്നോട് ഒരു മനുഷ്യൻ ഇതുപോലെ വന്നു കയറി പറഞ്ഞിട്ടില്ല മുത്തശ്ശനാണെന്നും വിളിച്ചിട്ട് പറഞ്ഞിട്ടില്ല ആരും ഇതുവരെ. അയ്യോ, സജ്ന, എന്റെ സജ്ന മോളെന്ന് പറഞ്ഞൊരു ഫോട്ടോയും കൊണ്ടുവന്ന മനുഷ്യനാണ്, ഞാൻ വിചാരിച്ചില്ല ഇത്രക്കും ഇങ്ങനെ അറിഞ്ഞുകൂടാ എന്ന് പറയുന്നു, ഞാൻ വിചാരിച്ചില്ല മോളെ. നിങ്ങളാണോ ഈ സോഡ കുപ്പി കണ്ണട വെച്ചിരിക്കുന്ന പെൺകുട്ടി? ഞാൻ കണ്ണട വെച്ചിട്ടില്ല. കണ്ണട വെച്ചിട്ടില്ല, എന്നാ ഇത് കണ്ണട പാട് വന്നതായിരിക്കും. എന്നാ നിങ്ങൾ ഒരു കാര്യം ചെയ്യാം, ആ ഫോട്ടോയും ആ മുത്തശ്ശനെയും കൂടെ കൊണ്ടുവന്ന് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കും. ഇത് എന്താ, ഇതുപോലെ പട്ടിക്കുട്ടി പൂച്ചക്കുട്ടിയല്ലാണോ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുക്കാൻ? ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ എന്താ ചെയ്യുന്നത്? നിങ്ങൾ എന്താ ചെയ്യുന്നത്? ചെറിയ കേസല്ല കേട്ടോ, വലിയ കേസാണ്, വലിയ പ്രശ്നമാവും ഇത്. പ്രത്യേകിച്ച് മുത്തച്ഛൻ വലുതായ സ്ഥിതിക്ക് എന്ത് വലിയ പ്രശ്നമായാലും വലിയ കേസായാലും നോ പ്രോബ്ലം, ഐ ഡോണ്ട് കെയർ. ഓക്കെ സജന, ഇത് എവിടെന്നാ വിളിച്ചെന്ന് മനസ്സിലായോ? മുത്തച്ഛൻ ബ്രെഡ് എഫ് എം സൂപ്പർ ഹിറ്റ് എഫ് എം 93.5 എന്ന് വിളിക്കുകയാണ്. വിളിച്ചത് ആർജെ അഞ്ജലിയും ആർജെ ഉണ്ണിയുമാണ്. ശരിക്കും ഡ്യൂട്ടിയിലാണോ അതോ വെറുതെ തള്ളിയതാണോ? അപ്പൊ ആതുര സേവനത്തിന്റെ മാലാഖിയുടെ ജോലിയൊക്കെ നടക്കട്ടെ. താങ്ക് യു. മൈ ജീപ് പ്രസൻസ്. ഹലോ മൈ ഡിയർ, റോങ് നമ്പർ. മൈ ജീപ്, മൈ ജനറേഷൻ, ഡിജിറ്റൽ ഹബ്.